നമസ്കാരം. G5 ആർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് സീസൺസ് ആണ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ കോമ്പറ്റീഷനിൽ റെയിനി സീസൺ, സമ്മർ സീസൺ അങ്ങനെ ഏതെങ്കിലുമൊക്കെ സീസൺ വരയ്ക്കാനായിട്ട് ടോപ്പിക്സ് കൊടുക്കാറുണ്ട്. കുട്ടികൾ വാട്ടർ കളർ വെച്ച് റെയിനി സീസൺസ് വരയ്ക്കാറുണ്ട്. വെള്ളം കൂട്ടിയൊക്കെ അടിച്ച് അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ ഇന്ന് ഓയിൽ പേസ്റ്റലിലാണ് റെയിനി സീസൺ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഞാൻ രണ്ട് കളറാണ് യൂസ് ചെയ്യുന്നത്. ആഷും ബ്ലാക്കും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതിൽ ഞാനൊരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു കളർ കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. റെഡും ഓറഞ്ചും കൂടെ മിക്സ് ചെയ്ത് ഒരു കളർ കൂടെ ഞാനത് ഭംഗി കൂട്ടാൻ ചെയ്യുന്നതാണ്. അത് വേണമെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി. ഞാൻ നൈറ്റ് മോഡാണ് വരയ്ക്കുന്നത്. ഇതിൽ ബ്ലാക്കും ആഷും യൂസ് ചെയ്തത് വേറെ കളർ യൂസ് ചെയ്ത് കൺഫ്യൂഷൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് കളർ യൂസ് ചെയ്യുമ്പോഴത്തേക്കും കൺഫ്യൂഷൻ ആവും. അതുകൊണ്ടാണ് രണ്ട് കളർ ഞാൻ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഏതായാലും ഓയിൽ പേസ്റ്റിൽ വരയ്ക്കാൻ തുടങ്ങാം.